Good evening, everyone, and welcome to the final session conducted as part of Bazinga, which is done by IEEE Student Branch Government Engineering College Thrissur, as well as Rajagiri School of Engineering and Technology. Today we have with us Mr. Sarath Chand, who is the head of growth at Entry App, and he is an experienced executive with a demonstrated history of working in the internet industry. He is skilled in search engine marketing, social media advertising, search engine optimization, app store optimization, etc. Moreover, he was also the IEEE chair at Government Engineering College Thrissur and my senior. So welcome, Sarath, to the session. Thank you, Vishnu. Thank you. Yeah, so how are you? Yeah, good man. So what's your typical day like, being locked down and all? I know you are quite familiar with going outdoors and meeting people and doing work. So how has been the lockdown like? Anyway, right now it's not happening. Meeting people is not a possible way, right? So yeah. During morning time, we have indoor court here. So I normally play badminton. After that, I start my work at around 10. So it's almost working hours will start at 10. So it'll end up around 7 p.m. or something. I don't think I need to introduce people to Entry App because it's pretty popular with Keralites. But I'll give a small introduction. Founded in 2017, Entry provides different types of learning content, including adaptive tests, video lessons, etc. in local languages for job aspirants and prepares them to get a government or private job. The app started from Kerala with Kochi roots, if I'm correct, with Malayalam content, and since has been launched in Tamil, Kannada, Telugu, and now in Hindi. It has more than 3 million users so far, and it's on target to reach 5 million users this year and 10 million users in the next 18 months. So, also, I congratulate Entry on being selected in the top 5 list of Indian apps by Google Play. So, congratulations on that. Can you just describe the journey that happened from GC Thrissur to Entry App? I know you've worked in one or two other firms as well. So, can you just update yourself on how you reached Entry and what your job is? Yeah, something like that. Okay, fine. So, this is kind of a coming back to my college situation. So everything started from GEC, especially from IEEE. So I think 2015 chair active 2015 active ആയിട്ട് involved ചെയ്തിരുന്നു. So SB la athyavasham nalla reethiyil active aayirunnu. Apart from that, I was also part of Kochi subsection as well. So njangal ellarum koodi oru job fair nadathi. So first kind of job fair aayirunnu, IEEE conduct cheyina first job fair aayirunnu. Enikku adinte oru initiative edukkanulla oru bhagyam kitti. അത് ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യാൻ പറ്റി. 2015 ഫസ്റ്റ് ടൈം ആയിരുന്നു. സോ അതിന്റെ കുറെ അധികം കൺഫ്യൂഷൻസും എല്ലാം ഉണ്ടായിരുന്നു, ബട്ട് വി ഗോട്ട് മാക്സിമം സപ്പോർട്ട് ഫ്രം ബോത്ത് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഓഫ് കേരള സെക്ഷൻ ആൻഡ് ഓൾസോ യങ് പ്രൊഫഷണൽ സൊസൈറ്റി. സോ അവരുടെ എല്ലാവരുടെയും കൂടി ഒരു ഹെൽപ്പോട് കൂടി നമ്മൾ ഫസ്റ്റ് ജോബ് ഫെയർ കണ്ടക്ട് ചെയ്തു. ഫസ്റ്റ് ജോബ് ഫെയർ എന്ന് പറയുന്നത് ഏകദേശം അറൌണ്ട് 1000 സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു ഇവന്റ് ആയിരുന്നു. ഔട്ട് ഓഫ് ദാറ്റ് അറൌണ്ട് 150 plus students got placed. So aa job fair conduct cheyidappo I got an opportunity. So idinu munpu njan job fair conduct cheyyanadinu munpu enna njan oru startups il actually internship cheyidarunnu, multiple startups internship cheyidarunnu. So njan oru triple background aanu, but ഞാൻ ആക്ച്വലി എനിക്ക് ട്രിപ്പിൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് അറിയണമായിരുന്നു എന്റെ ഫീൽഡ് ഏതാണെന്നുള്ളത്. സോ അതിന്റെ ഭാഗമായിട്ട് ഞാൻ മൾട്ടിപ്പിൾ സ്റ്റാർട്ടപ്സിൽ ഇന്റേൺഷിപ്പ് ചെയ്തു. സോ എനിക്ക് മനസ്സിലായി ഇൻഡസ്ട്രിന്ന് കുറച്ച് എന്താണ് ഇൻഡസ്ട്രി എന്നുള്ളതൊക്കെ മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിലായി ട്രിപ്പിൾ അല്ല എന്റെ ഒരു കൈൻഡ് ഓഫ് ഏരിയ എന്ന് മനസ്സിലായി. ദെൻ ഞാൻ വേറൊരു കമ്പനിയിലെ കൈൻഡ് ഓഫ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ബിസിനസ് റിലേറ്റഡ് ഒരു ഇന്റേൺഷിപ്പ് ചെയ്തു.
കിങ്സ് ലേണിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനി ആയിരുന്നു ബാംഗ്ലൂർ ബേസ്ഡ്. സോ അവർ ഈ ജോബ് ഫെയറിന് വന്നിട്ടുണ്ടായിരുന്നു. സോ അവരപ്പോ എനിക്ക് ജോബ് ഫെയർ കഴിഞ്ഞപ്പോ ലൈക്ക് കുറെ പേർക്കൊക്കെ ഞാൻ ജോബ് ഫെയർ നടത്തിയത് ഞാനാണെന്നുണ്ടെങ്കിലും അന്ന ആ സമയത്ത് എനിക്ക് ലൈക്ക് കൈൻഡ് ഓഫ് ലൈക്ക് ജോബ് ഒന്നും ഉണ്ടായിരുന്നില്ല, എവിടെ ഞാൻ പ്ലേസ്ഡ് ആയിരുന്നില്ല. അഗെയിൻ ലൈക്ക് എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈൻഡ് ഓഫ് ലൈക്ക് സ്റ്റാർട്ടപ്സിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ സ്റ്റാർട്ടപ്സിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് കുറെ അധികം അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ലൈക്ക് നമുക്ക് ലൈക്ക് ഫ്രം സ്ക്രാച്ച് കാര്യങ്ങൾ ബിൽഡ് ചെയ്യാനും അല്ലെങ്കിൽ സ്റ്റാർട്ടപ്സിന്റെ എ ടു സെറ്റ് മനസ്സിലാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. സോ സ്റ്റാർട്ടപ്സിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയായിരുന്നു. അത് കാരണം ലൈക്ക് പ്ലേസ്മെന്റിനും അധികം ഇരുന്നില്ല, ഇരുന്ന പ്ലേസ്മെന്റ്സിനും കിട്ടും ചെയ്തില്ല. സോ ദെൻ ലൈക്ക് ജോബ് ഫെയർ കഴിഞ്ഞ സമയത്താണ്, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അവർ വിളിച്ചു, കമ്പനിയിൽ നിന്ന് വിളിച്ചു. അപ്പോൾ അവർ ആ കമ്പനി വേറെ ആൾക്കാരെ അധികം ആരും ജോബ് ഫെയറിന് എടുത്തില്ല, ബട്ട് ഐ ഗോട്ട് ആൻ ഓപ്പർച്യൂണിറ്റി ലൈക്ക് വിത്തൗട്ട് അറ്റൻഡിങ് ആൻ ഇന്റർവ്യൂ. സോ അതായിരുന്നു എനിക്ക് കൈൻഡ് ഓഫ് ലൈക്ക് ഐ ട്രിപ്പിൾ തന്നൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. സോ എന്റെ ഫസ്റ്റ് ജോബ് വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ഐ ട്രിപ്പിൾ ആണ് എനിക്ക് തന്നതെന്നുള്ളത് 100% ആയിട്ട് പറയാം. ദെൻ ഐ ആക്ച്വലി വർക്ക് ദ അറൌണ്ട് ലൈക്ക് 1 year. അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി കൊച്ചിയിലേക്ക് മൂവ് ചെയ്യാൻ തീരുമാനിച്ചു. കൊച്ചിയിലേക്ക് ഞാൻ ആദ്യം വന്നത് ഇൻഫോപാക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫേമിലായിരുന്നു. ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫേമിൽ കൈൻഡ് ഓഫ് ഞാനൊരു കൈൻഡ് ഓഫ് ലൈക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു അസോസിയേറ്റ് റോളിലാണ് ജോയിൻ ചെയ്തത്. ദെൻ കുറെ കാര്യങ്ങൾ പഠിച്ചു, ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. എസ്പെഷ്യലി ലൈക്ക് പെയ്ഡ് ആഡ്സ് ആയിരുന്നു ഞാൻ കുറച്ചും കൂടി ഫോക്കസ് ചെയ്തിരുന്നത്. പിന്നെ അതല്ലാതെ തന്നെ SEO അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പഠിച്ചു. ബട്ട് അഗെയിൻ അത് ഏകദേശം ഒരു 4 months ആണ് അവിടെ നിന്നത്. ദെൻ ഐ ഗോട്ട് ആൻ ഓപ്പർച്യൂണിറ്റി ഇൻ എൻട്രി. സോ എൻട്രിയിൽ വന്നതാണെന്നുണ്ടെങ്കിലും കൈൻഡ് ഓഫ് ലൈക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ലൈക്ക് എൻട്രിയിലുള്ള കുറെ ആൾക്കാർ, എൻട്രിയുടെ ഫൗണ്ടർ ഒരാൾ IEEE, പഴയ IEEE ചെയർ ആയിരുന്നു, ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ IEEE ചെയർമാൻ ആയിരുന്നു രാഹുൽ രമേശ്. ആൻഡ് ഓൾസോ ലൈക്ക് അവിടുത്തെ ലൈക്ക് ഇനീഷ്യൽ എംപ്ലോയീസ് എല്ലാം IEEE ആക്റ്റീവ് ആയിരുന്ന കുറച്ച് പേരായിരുന്നു. സോ അവർക്ക് എന്നെ അറിയായിരുന്നു. സോ ഞാൻ അവൻ കൊച്ചിയിൽ വന്ന സമയത്ത് തന്നെ കുറച്ച് ഫ്രീലാൻസ് പ്രൊജക്ട്സ് ഒക്കെ എൻട്രിയുടെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദെൻ ഐ ഗോട്ട് ആൻ ഓപ്പർച്യൂണിറ്റി, എസ്പെഷ്യലി അവർ 2017 ഞാനും ജോയിൻ ചെയ്തത്. സോ 2017 അവർ B2C ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു എനിക്ക് എൻട്രിയിലേക്ക് ഒരു എൻട്രി കിട്ടിയത്. സോ ഞാനവിടെ ലൈക്ക് തുടങ്ങി തന്നെ ലൈക്ക് എൻ്റെ ഡെസിഗ്നേഷൻ ഒന്നും ഇതുവരെ മാറിയിട്ടില്ല. അവിടെ ഹെഡ് ഓഫ് ഗ്രോത്ത് ആയിട്ട് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. അവിടെ ഫസ്റ്റ് ഓഫ് ഓൾ ലൈക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തുടങ്ങി വെച്ചത് ഞാൻ തന്നെയാണ്. അവിടുത്തെ ലൈക്ക് ആഡ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൻ കൺസ്യൂമർ ബിസിനസ് എന്ന് പറയാം നമുക്ക്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ കിട്ടി. സോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. സ്ട്രഗിൾസ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് നമ്മുടെ കയ്യിൽ മേജർ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടിൻ്റെ ഇഷ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. സ്റ്റിൽ അത്യാവശ്യം നമ്മൾ ഏറ്റവും മിനിമലായിട്ടായിരുന്നു കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. കാരണം എൻട്രിയുടെ കൾച്ചറിൻ്റെ ഒരു പാർട്ടായിരുന്നു ലൈക്ക് ഫ്രുഗാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചറിൻ്റെ ഒരു പാർട്ടായിരുന്നു. സോ ഏറ്റവും മിനിമലായിട്ട് നമ്മൾ മാക്സിമം റിസൾട്ട്സ് കിട്ടുന്ന കുറേ അധികം ലൈക്ക് സോഷ്യൽസിലൊക്കെ ആയിരുന്നു ഇൻവെസ്റ്റ് ചെയ്തിരുന്നതും. അത് അത്യാവശ്യം നല്ല രീതിയിൽ എൻട്രിയുടെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ദെൻ ലൈക്ക് ഇപ്പൊ പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് വി ഹാവ് ലൈക്ക് അറൌണ്ട് 3 million+ യൂസേഴ്സ് റൈറ്റ് നൗ. And 200+ employees and working in the entry full time it. We have offices in 6 region and like yeah ipa athyavashyam nalla reethile povunnundu ipa njangal india mottathil scale cheyanla means like already scale idu ini avadnu maximum users ne acquire edittu like avada brand build cheyanla activities laanu koodalum focus cheynathu. സോ ഇൻ എ വേ അന്ന് ജോബ് ഫെയർ എന്നാണ് തുടങ്ങിയത്. ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ സ്വയം നടത്തിയ പ്രോഗ്രാം തന്നെയാണ് ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ എത്തിയത്. യു ഹാവ് ബീൻ ഓൺ ബോത്ത് സൈഡ്സ്, അതായത് ഇപ്പൊ ഒരു എഞ്ചിനീയർ, ഇപ്പൊ GEC എന്ന് പഠിച്ച് ഞാനും ഇലക്ട്രിക്കൽ സ്റ്റുഡന്റ് ആണ്, ഞാനും ഇപ്പൊ പറഞ്ഞ ഒരു ക്രോസ് റോഡ്സിൽ നിൽക്കുകയാണ്, ഫോർത്ത് ഇയർ ആയി. സോ യു ഹാവ് ബീൻ അറ്റ് ബോത്ത് സൈഡ്സ്. ഇപ്പോൾ സ്റ്റുഡന്റ് ആയിരുന്നപ്പോൾ യു ഹാവ് തോട്ട് അബൌട്ട് ടേക്കിംഗ് എ ജോബ് ആൻഡ് നൗ യു ആർ കൈൻഡ് ഓഫ് എൻ എംപ്ലോയർ ആസ് വെൽ ഓർ എന്റർപ്രണർ, ആ ഒരു രീതിയിലാണ് ഇപ്പൊ ഏട്ടൻ. സോ യു ഹാവ് ബീൻ ഓൺ ബോത്ത് സൈഡ്സ്, സ്റ്റുഡന്റ് എന്ന രീതിയിലും ഒരു ലൈഫ് കണ്ടിട്ടുണ്ട് ആൻഡ് ബീങ് എൻ എംപ്ലോയർ എന്ന രീതിയിലും ലൈഫ് കണ്ടിട്ടുണ്ട്. സോ വാട്ട് അഡ്വൈസ് വുഡ് യു ഗിവ് ടു സ്റ്റുഡൻസ് ലൈക്ക് ലുക്കിംഗ് ഫോർ സ്റ്റാർട്ടിങ് ബീങ് എൻ ഓണ്ടർപ്രണർ, അല്ലെങ്കിൽ ഒരു ഒരു ഫേം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളെ, എന്തായാലും മനസ്സിൽ, പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് വളരെ അൺസേർട്ടൺ ആയതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലൊരു ഒരു ഒരു ഡൗട്ട് പോലെ ഉണ്ടാവും. സോ അതിനുള്ള എന്തെങ്കിലും അഡ്വൈസ് എന്നാണ്, കാരണം രണ്ട് സൈഡ് ആയിട്ടാണ് കണ്ടിട്ടുണ്ട്.
ഓക്കെ സോ ഫസ്റ്റ് ഓഫ് ഓൾ ലൈക്ക് ഞാൻ ഇപ്പോഴും എംപ്ലോയർ ആണെന്ന് പറയാൻ പറ്റില്ല സ്റ്റിൽ ലൈക്ക് ഐ എം ആൾസോ പാർട്ട് ഓഫ് ദ കോട്ടി ലൈക്ക് എല്ലാ കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യുന്നുണ്ട് സ്റ്റിൽ ഞാൻ കണ്ടിട്ടുണ്ട് ലൈക്ക് ഒരുപാട് ഓണ്ടർപ്രണേഴ്സിന്റെ സ്ട്രഗിൾസ് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് സോ ഫസ്റ്റ് ഓഫ് ഓൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ സ്റ്റുഡൻസ് ഇപ്പൊ കോളേജിലാണ് നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ട് ഈ സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് എസ്പെഷ്യലി നിങ്ങളുടെ സ്കിൽസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഒബ്വിയസ്ലി നിങ്ങൾ IEEE ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ എസ്പെഷ്യലി നിങ്ങൾ ഇവന്റ്സ് കണ്ടക്ട് ചെയ്യുന്ന സമയത്തെല്ലാം ഒരുപാട് മാനേജ്മെന്റ് സ്കിൽസ് നിങ്ങളുടെ ഇംപ്രൂവ് ആവും അത് ശരിക്കും പറഞ്ഞാൽ ലൈക്ക് IEEE ആക്ച്വലി ആ ഒരു മാനേജ്മെന്റ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും അത് നിങ്ങളുടെ കരിയറിനെ ഒരുപാട് നന്നായിട്ട് ഹെൽപ്പ് ലൈക്ക് നിങ്ങളുടെ കരിയർ ഗ്രോത്തിൽ ഒരുപാട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഫോർ എക്സാമ്പിൾ ഇപ്പൊ എനിക്ക് ഞാൻ എൻട്രിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഇയർ ലൈക്ക് ഓൾമോസ്റ്റ് 1 ഇയർ കഴിഞ്ഞു ലൈക്ക് അറൌണ്ട് 1.3 years ഓഫ് എക്സ്പീരിയൻസ് ആണ് ആകെ ഉണ്ടായിരുന്നത് സ്റ്റിൽ ഐ ഗോട്ട് ആൻ ഓപ്പർച്യൂണിറ്റി ടു ലീഡ് എ ടീം സോ അത് കംപ്ലീറ്റ്ലി ലൈക്ക് IEEE ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരുന്നു കാരണം IEEE നമ്മൾ ഏകദേശം ഒരു 3 years ഒരുപാട് ഇവന്റ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടത്തുന്നുകൊണ്ട് അതെല്ലാം കണ്ടക്ട് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടാണ് ലൈക്ക് ഐ ഗോട്ട് ദാറ്റ് ഓപ്പർച്യൂണിറ്റി സോ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ ഇവന്റ്സിലും അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ആക്റ്റീവ് ആവുക പിന്നെ കുറച്ചും കൂടി നിങ്ങളുടെ ടെക്നിക്കൽ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാക്സിമം എഫേർട്സ് എടുക്കുക എസ്പെഷ്യലി ഈ ലോക്ക്ഡൌൺ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്കിൽസ് റിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം എഫേർട്സ് എടുക്കുക ലൈക്ക് ദർ ആർ ലൈക്ക് പ്ലെന്റി ഓഫ് റിസോഴ്സസ് അവൈലബിൾ ഓൺലൈൻ സോ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് പറയാറുള്ളത് ദെൻ എസ്പെഷ്യലി പ്രൊഡക്ട്സ് ക്രിയേറ്റ് ചെയ്യുന്ന ലൈക്ക് ഓണ്ടർപ്രണേഴ്സ് ആവാൻ താല്പര്യമുള്ളവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ഇപ്പൊ ചില ആൾക്കാരുടെ അടുത്ത് ഓൾറെഡി പ്രൊഡക്ട് ഐഡിയാസ് ഉണ്ടായിരിക്കും അപ്പൊ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടെന്നാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഏറ്റവും മിനിമം എഫേർട്ടിൽ അത് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക അതിന്റെ പ്രോട്ടോടൈപ്സ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത് എന്നിട്ട് അതിന്റെ ജസ്റ്റ് ലൈക്ക് ഡോണ്ട് ബോദർ അബൌട്ട് ലൈക്ക് അത് ഫെയിൽ ആവോ അല്ലെങ്കിൽ ലൈക്ക് അത് സക്സസ് ആവോ എന്നുള്ളതിനെ ബോദർ ചെയ്യണ്ട ജസ്റ്റ് എക്സ്പെരിമെന്റ് ചെയ്യുക സോ അറ്റ്ലീസ്റ്റ് ലൈക്ക് യു വിൽ ലേൺ അത് നമ്മൾ ഫെയിൽ എന്ന് പറഞ്ഞൊരു വാക്കില്ല ഫസ്റ്റ് ഓഫ് ഓൾ ഓണ്ടർപ്രണർഷിപ്പിന് ലൈക്ക് ഒന്നെങ്കിൽ സക്സസ് അല്ലെങ്കിൽ ലൈക്ക് നമുക്കൊരു ലേണിംഗ് ഉള്ള സിനാരിയോ ആണ് അവിടെ ഉള്ളത് സോ ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക എന്തെങ്കിലും പുതുതായിട്ട് തുടങ്ങണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് വെയിറ്റ് ചെയ്യണ്ട ഇപ്പോഴേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക ലൈക്ക് നിങ്ങളുടെ ഉള്ള സമയം വെച്ചിട്ട് ഏറ്റവും മിനിമൽ റിസോഴ്സിൽ സ്റ്റാർട്ട് ചെയ്യുക ദെൻ ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടായിരിക്കും പ്രൊഡക്റ്റ് ബിൽഡ് ചെയ്യാന്നുള്ള രീതിയിലൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും പക്ഷേ അവർക്ക് കറക്റ്റ് എവിടുന്ന് തുടങ്ങണം എന്നറിയില്ല ഓക്കെ അല്ലെങ്കിൽ എന്താണ് എക്സാക്ട്ലി വേണ്ടതെന്ന് അറിയില്ല അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇന്നൊരു കൈൻഡ് ഓഫ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കണം തുടങ്ങണം എന്നുള്ളത് അറിയാം സോ ദെൻ നെക്സ്റ്റ് ഓപ്ഷൻ ഈസ് ലൈക്ക് ബിൽഡ് എ കമ്മ്യൂണിറ്റി എന്നുള്ളതാണ് ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ചെറുതായിട്ട് നിങ്ങളുടെ ആ ഒരു ഇൻട്രസ്റ്റ് ഏരിയനെ കുറിച്ചിട്ട് കുറച്ച് ബ്ലോഗ്സ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലെങ്കിൽ ഇതുപോലത്തെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാം ദെൻ ലൈക്ക് അറ്റ് സം പോയിന്റ് ഓഫ് ടൈം ലൈക്ക് നിങ്ങളൊരു നിങ്ങൾക്ക് ലൈക്ക് കുറച്ച് ഐഡിയാസ് എത്തിച്ചേരും ലൈക്ക് നിങ്ങൾ കുറെ അധികം ആ ഭാഗത്തെ കുറിച്ച് ലേൺ ചെയ്യുന്ന സമയത്ത് ലൈക്ക് നിങ്ങളുടെ ഓഡിയൻസ് ഫേസ് ചെയ്യുന്ന കുറെ അധികം പ്രോബ്ലംസ് നിങ്ങൾ മനസ്സിലാക്കും ബേസ്ഡ് ഓൺ ദാറ്റ് ലൈക്ക് യു ക്യാൻ ബിൽഡ് എ ലൈക്ക് യു ക്യാൻ ബിൽഡ് എ പ്രൊഡക്ട് ദാറ്റ് സോൾവ്സ് the problems all those issues okay so anyway my advice is like start building products adu easy aayittla kaariyalla oru baad efforts undu but like there are like lots of people outside there to help you guys from like ഒരുപാട് ലൈക്ക് സൊസൈറ്റീസ് ഉണ്ട് ഇപ്പൊ IEEE പോലത്തെ ഒരുപാട് സൊസൈറ്റീസ് ഉണ്ട് ഇപ്പൊ ഫോർ എക്സാമ്പിൾ IEEE തന്നെ പൈ എന്ന് പറഞ്ഞിട്ട് ലൈക്ക് പ്രൊമോഷൻ ഓഫ് ഇന്നോവേഷൻ ആൻഡ് ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് സൊസൈറ്റി ഉണ്ട് അതല്ലാതെ തന്നെ ഇപ്പൊ സ്റ്റാർട്ടപ്പ് മിഷൻ അങ്ങനത്തെ കുറെ അധികം അവരൊക്കെ ഒരുപാട് പ്രോഗ്രാംസ് ലൈക്ക് സ്റ്റാർട്ടപ്സിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് എസ്പെഷ്യലി സ്റ്റുഡൻറ് ഓണ്ടർപ്രണർഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് സോ അതിലെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക അതിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് എസ്പെഷ്യലി പറയാനുള്ളത് ലൈക്ക് ഈ 4 years കൊണ്ട് നിങ്ങൾ മാക്സിമം എക്സ്പീരിയൻസ് ഉണ്ടാക്കണം എന്നുള്ളത് തന്നെയാണ് കാരണം ഇത് വന്നു കഴിഞ്ഞാൽ ലൈക്ക് നിങ്ങൾ ഈ 4 years കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കമ്പനിയിൽ ജോബ് കിട്ടണം എന്നുണ്ടെങ്കിൽ ലൈക്ക് എസ്പെഷ്യലി എല്ലാവരും നോക്കുക നിങ്ങൾ ഈ 4 years എന്ത് ചെയ്തു എന്നുള്ളതാണ് അത് ലൈക്ക് അക്കാഡമിക്കലി മാത്രം കാര്യമില്ല ഇപ്പൊ ഈവൻ ഞാൻ ഇന്റർവ്യൂ ചെയ്യേണ്ട സമയത്താണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ലൈക്ക് അക്കാഡമിക്കൽ
നിങ്ങളുടെ മാർക്ക് ഷീറ്റ് ഞാൻ നോർമലി നോക്കാറില്ല ലൈക്ക് എസ്പെഷ്യലി ഒരു ഫ്രഷറിനെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ആൾ ആ കോളേജ് ടൈം എങ്ങനെ യൂട്ടിലൈസ് ചെയ്തു ലൈക്ക് അപ്പാർട്ട് ഫ്രം ദർ ലൈക്ക് അക്കാഡമിക് ലൈക്ക് ആക്ടിവിറ്റീസ് അതല്ലാതെ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ എസ്പെഷ്യലി ഒരു ക്രൈറ്റീരിയ ആണ് അപ്പൊ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക അതിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അത് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെ Students have kind of an inhibition to go towards technical side. അതിപ്പോ ഞാൻ ചെയർ ആയതുകൊണ്ട് പറയല്ല അല്ലെങ്കിൽ IEEE സംഘടനകൊണ്ട് പറയല്ല ബട്ട് people are having this inhibition towards technical ആയിട്ട് വർക്ക് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു മടി ഉള്ളിൽ എല്ലാവരും ഉണ്ട് പേട്ടൻ ടെക്നിക്കൽ സൈഡ് IEEE കണ്ടുണ്ട് മാനേജറിയൽ സൈഡ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നുണ്ട് സോ മാനേജറിയൽ സൈഡ് എളുപ്പമാണ് അല്ലെങ്കിൽ ടെക്നിക്കൽ വേണ്ട എന്നൊരു തോട്ട് പല കുട്ടികൾക്കും ഉണ്ട് അതിപ്പോ ഞങ്ങളിപ്പോ ഇവന്റ് നടത്തുമ്പോഴായാലും ഏതൊരു സ്റ്റേജിലായാലും ഞങ്ങൾക്കടക്കം അത് ഫീൽ ചെയ്യുന്നുണ്ട് ടെക്നിക്കലിന് ആർക്കും താല്പര്യമില്ല അല്ലെങ്കിൽ ഇപ്പോ ഇപ്പൊ നമ്മള് ഫോർ എക്സാമ്പിൾ ഒരു പോസ്റ്റ് ഡിസൈനിങ് കോമ്പറ്റീഷനും സൈഡിലൊരു ഹാക്കത്തോണും വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലി പോസ്റ്റ് ഡിസൈനിങ് കോമ്പറ്റീഷനാണ് കൂടുതൽ ആൾക്കാർ വരിക കാരണം ദേ തിങ്ക് ദാറ്റ് എന്നെ കൊണ്ട് പറ്റില്ല ലൈക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് പല ആൾക്കാർക്കും വരാറുണ്ട് പേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോ IEEE പഠിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോ ഒരു കോഴ്സ് പഠിച്ചിട്ട് അതിന് ശേഷമാണ് നമ്മൾ തീരുമാനിക്കുന്നത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അപ്പൊ അതിനിപ്പോ ഈ IEEE സംഘടന റിസോഴ്സസ് കൊടുക്കുന്നുണ്ട് പക്ഷെ കുട്ടികൾ താല്പര്യം കാണിക്കുന്നില്ല എന്തെങ്കിലും റീസൺ ആയിട്ട് പറയാൻ പറ്റും കാരണം എപ്പോ ഏട്ടൻ ഇപ്പൊ ഇന്റേൺഷിപ്പിന് പല ആൾക്കാരെയും വിളിക്കുന്നുണ്ട് അല്ലെങ്കിൽ യു ആർ ഓപ്പൺ ടു ഇന്റേൺഷിപ്സ് എൻട്രി ഈസ് ഓപ്പൺ ടു ഇന്റേൺഷിപ്സ് അപ്പൊ അവിടെ നിന്ന് വരുന്ന ഇൻപുട്ട് വരുന്ന ലൈക് സ്റ്റുഡൻസിന്റെ അഭിപ്രായം എന്താണ് ഏട്ടനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു വിമുഖത കാണിക്കുന്നുണ്ടോ ടെക്നിക്കലിനോട് മാനേജറിലി സിമ്പിൾ എന്നുള്ളൊരു തോട്ട് ഉണ്ട് കുട്ടികൾക്ക് അത് കുറച്ചും കൂടി നമ്മുടെ ലൈക്ക് ഇപ്പൊ പലരും എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്യുന്നത് തന്നെ അവർക്ക് ഇത് എന്താന്നുള്ള കറക്റ്റ് അവയർനെസ് ഇല്ലാതെയാണല്ലോ ജോയിൻ ചെയ്യുന്നത് സോ പലപ്പോഴും ലൈക്ക് അതൊരു റീസൺ ആയിരിക്കാം പലർക്കും ലൈക്ക് ടെക്നിക്കൽ ഇൻട്രസ്റ്റ് കുറവാണ് പിന്നെ അവര് എത്തിച്ചേരുന്നതാണ് ഒരു ലെവലിലേക്ക് എത്തിച്ചേരുന്നതാണ് പലപ്പോഴും ഇപ്പൊ നാലു കൊല്ലം പഠിച്ചിട്ടാണ് തീരുമാനിക്കുന്നത് അതെ അതെ നാലു കൊല്ലം പഠിച്ചിട്ടാണ് അവർ തീരുമാനിക്കുന്നത് ഇപ്പൊ ഇപ്പൊ പറയുന്നത് പണ്ടെല്ലാരും പ്ലസ് ടുവിലായിരുന്നു ലൈക്ക് പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് എന്താവണം തീരുമാനിക്കുന്നത് ഇപ്പൊ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടാണ് അവരെന്താവണം തീരുമാനിക്കുന്നത് ആ ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷനിലേക്കാണ് ഇപ്പൊ ഉള്ളത് സ്റ്റിൽ ലൈക്ക് അറ്റ്ലീസ്റ്റ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞെങ്കിലും എന്താണെന്ന് തീരുമാനിക്കണം എന്നാണ് ഞാനിപ്പോ പറയുന്നത് സോ അത് കൈൻഡ് ഓഫ് ലൈക്ക് മാക്സിമം ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് എസ്പെഷ്യലി ലൈക്ക് ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അധികം കമ്പനീസ് ഇന്റേൺഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഞാനത് യൂട്ടിലൈസ് ചെയ്തുകൊണ്ടാണ് അറ്റ്ലീസ്റ്റ് എനിക്ക് ഞാൻ ലൈക്ക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് എന്താണെന്ന് തീരുമാനിക്കാൻ പറ്റിയത് ആ ഒരു ഇന്റേൺഷിപ്സ് ഉള്ളത് കൊണ്ടായിരുന്നു എനിക്കത് ഡിസൈഡ് ചെയ്യാൻ പറ്റിയത് സോ ഇപ്പൊ എവൻ എൻട്രി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതല്ലാതെ ഒരുപാട് കമ്പനീസ് ഇന്റേൺഷിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് സോ മോസ്റ്റ് ഓഫ് ദ കമ്പനീസും ലൈക്ക് എസ്പെഷ്യലി സ്റ്റാർട്ടപ്സ് കമ്പനീസ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത് സോ അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഇപ്പൊ നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ പോലും ജസ്റ്റ് നിങ്ങൾ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക കമ്പനീസിനെ അങ്ങോട്ട് പോയി റീച്ച് ചെയ്യുക ലൈക്ക് ഫൗണ്ടേഷനാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും ലൈക്ക് അവരുടെ HR-നൊക്കെ അങ്ങോട്ട് പോയി സംസാരിക്കുക സംസാരിച്ച് ലൈക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ആരും ലൈക്ക് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് തുറന്നു വെക്കാൻ വേണ്ടി കാത്തു നിൽക്കരുത് ലൈക്ക് ജസ്റ്റ് കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ റീസൺ ഈ ഒരു സമയത്ത് മാക്സിമം ലൈക്ക് എസ്പെഷ്യലി ഈ കോവിഡ് സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോവിഡ് കഴിഞ്ഞ് പുറത്തു വരുന്ന സമയത്ത് ഇപ്പൊ 2019 ഉണ്ടായിരുന്ന കോമ്പറ്റീഷന്റെ എത്രയോ മടങ്ങായിരിക്കും 2020 ഉണ്ടായിരുന്ന കോമ്പറ്റീഷൻ കമ്പനീസിന്റെ കയ്യിൽ എപ്പോഴും ലൈക്ക് നിങ്ങളെ ട്രെയിൻ ചെയ്യാനുള്ള ടൈമും ലൈക്ക് മണി ഉണ്ടാവാത്ത ഒരു സിറ്റുവേഷൻ ആണ് വരുന്നത് സോ അവരെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയാണ് പ്രിഫർ ചെയ്യുന്നത് സോ ഈ ഒരു സമയത്ത് നിങ്ങളും കുറച്ചും കൂടി ഫ്രീ ആയിരിക്കും കുറച്ചും കൂടി ഫ്രീ ആയിരിക്കും ഈ സമയത്ത് മാക്സിമം ഇന്റേൺഷിപ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഫീഡ്ബാക്ക് വരുന്നത് എസ്പെഷ്യലി ഇപ്പൊ ഈ കുറച്ചും കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്നിക്കലി ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു സെറ്റ് ഓഫ് ആൾക്കാരും കൂടി ഉണ്ടാവുമല്ലോ ലൈക്ക് മാനേജറിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ എന്തായാലും ചെയ്യേണ്ട ഒരു സംഭവമാണ് പ്ലസ് ടെക്നിക്കലി ആണെന്നുണ്ടെങ്കിലും വൺ മോർ തിങ് ഈസ് ലൈക്ക് ദർ ആർ ലൈക്ക് പ്ലെന്റി ഓഫ് ഫ്രീലാൻസ് പ്ലാറ്റ്ഫോം അവൈലബിൾ ഫോർ എക്സാമ്പിൾ freelance.com guru.com അങ്ങനെ ഒരുപാട് ഫ്രീലാൻസ് പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ് സോ അതിലെല്ലാം നിങ്ങളുടെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഏരിയാസിലുള്ള പ്രൊജക്ട്സ് ഒരുപാട് അവൈലബിൾ ആണ് സോ അതെല്ലാം ലൈക്ക് ഫ്രീലാൻസ് നിങ്ങൾ ഇപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ആ സ്കിൽസ് ഒന്ന് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് സ്കിൽസ് റിഫൈൻ ചെയ്യുക അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സ്കിൽസ് ആദ്യം കോഴ്സസ് വെച്ച് പഠിച്ച്
ക്രിയേറ്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ലൈക്ക് വെബ് ഡിസൈനിങ് റിലേറ്റഡ് ഒരുപാട് പ്രോജക്ട്സ് അവൈലബിൾ ആണ്, ലൈക്ക് വെബ് ഡെവലപ്മെന്റ് റിലേറ്റഡ് പ്രോജക്ട്സ് അവൈലബിൾ ആണ്, SEO, സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്, ലൈക്ക് ഇവൺ ഇലക്ട്രോണിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പ്രോജക്ട്സ്, ലൈക്ക് എംബ്രോയ്ഡ് ഡിസൈൻ, അങ്ങനത്തെ ഒരുപാട് പ്രോജക്ട്സ് എല്ലാം അവൈലബിൾ ആണ്. സോ അതിന്റെ സ്കിൽസ് ആദ്യം ഒന്ന് റിഫൈൻ ചെയ്യുക, നിങ്ങളുടെ സ്കിൽസ് എല്ലാം ഒരുപാട് കോഴ്സസും അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിന്റെ എല്ലാം ഹെൽപ്പോട് കൂടിയിട്ട് റിഫൈൻ ചെയ്തിട്ട് ലൈക്ക് സ്റ്റാർട്ട് ലൈക്ക് വർക്കിംഗ് ഓൺ സച്ച് പ്രോജക്ട്സ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇപ്പോഴേ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടി നിങ്ങളുടെ കരിയർ കുറച്ചും കൂടി എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജോബ് കിട്ടുക എന്നുള്ളത് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. Like how important is LinkedIn? കാരണം പല ആൾക്കാരും പാസ് ചെയ്ത് പോകുന്ന ഒരു ആസ്പെക്ട് ആണ് ലിങ്ക്ഡിനിൽ HR വഴി HR വഴി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ലിങ്ക്ഡിൻ മെസ്സേജസ് വഴി റെസ്യൂമേസ് സെൻഡ് ചെയ്ത് ഇന്റേൺഷിപ്സും അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. പക്ഷെ മെജോറിറ്റി ആൾക്കാരും ലിങ്ക്ഡിനെ ഇപ്പോഴും ഒരു വാനിറ്റി ആയിട്ട് കണ്ട്, അല്ലെങ്കിൽ വെറുതെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിടുക, ആരെങ്കിലും പറഞ്ഞ സ്ഥിതിക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരുന്നു കണക്ട് ചെയ്യണോ എന്നല്ലാണ്ട് ലൈക്ക് അത് ഉപയോഗിക്കുന്നില്ല ആരും. ഞങ്ങളിപ്പോഴും എന്റെ ടീമിൽ ഇപ്പൊ ഏകദേശം ലൈക്ക് മോർ ദാൻ 15 മെമ്പേഴ്സ് ഉണ്ട്, 15. അതിൽ ഏകദേശം ലൈക്ക് 10+ മെമ്പേഴ്സ് വി ഹയർഡ് ഫ്രം ലിങ്ക്ഡ്ഇൻ, ലൈക്ക് ത്രൂ ലിങ്ക്ഡ്ഇൻ റിക്വസ്റ്റ് വഴിയാണ് ഹയർ ചെയ്തേക്കുന്നത്. പലപ്പോഴും ലിങ്ക്ഡ്ഇൻ റിക്വസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും അവർ ഇങ്ങോട്ട് വന്നിട്ടല്ല ഹയർ ചെയ്തേക്കുന്നത്, ലൈക്ക് അവർ ഇങ്ങോട്ട് ജോബ് റിക്വസ്റ്റ് ചെയ്യാനല്ല പറഞ്ഞത്. ലൈക്ക് നമുക്ക് ഇങ്ങനെ ഒരു റിക്വയർമെന്റ്സ് വരുന്ന സമയത്ത് നമ്മൾ അതിന്റെ കീവേഡ്സ് എല്ലാം ലിങ്ക്ഡ്ഇനിൽ സെർച്ച് ചെയ്ത്, ഫോർ എക്സാമ്പിൾ ഇഫ് യു ആർ ലുക്കിംഗ് ഫോർ ലൈക്ക് എ സോഷ്യൽ മീഡിയ മാർക്കറ്റേഴ്സ്, നമ്മൾ നോക്കും കൊച്ചിയിലുള്ള സോഷ്യൽ മീഡിയ മാർക്കറ്റേഴ്സ് ആരൊക്കെയാണെന്നുള്ളത് അതിൽ സെർച്ച് ചെയ്ത് നോക്കും. എന്നിട്ട് അവരുടെ പ്രൊഫൈല് നോക്കും. സോ അവരുടെ എക്സ്പീരിയൻസ് എല്ലാം ലൈക്ക് പ്രൊഫൈലിൽ തന്നെ അവരുടെ എക്സ്പീരിയൻസ് എല്ലാം കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ടാവും അവര്. ബേസ്ഡ് ഓൺ ദാറ്റ് ലൈക്ക് വി വിൽ ഷോർട്ട് ലിസ്റ്റ്, എന്നിട്ട് അവർക്ക് മെസ്സേജ് അയക്കും. ഇഫ് ദേ ആർ ഇൻട്രസ്റ്റഡ് ലൈക്ക് വി വിൽ ഷെഡ്യൂൾ ഇന്റർവ്യൂ വിത്ത്. സോ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഓൾമോസ്റ്റ് ലൈക്ക് എസ്പെഷ്യലി ഗ്രോത്തിലേക്കുള്ള ഹയറിംഗ് എല്ലാം, ഗ്രോത്ത് ടീമിലേക്കുള്ള ഹയറിംഗ് എല്ലാം കംപ്ലീറ്റ്ലി ഇങ്ങനെയാണ് നടന്നേക്കുന്നത്. നെക്സ്റ്റ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റെഫറൽസ് ആണ്. അതായത് ഫോർ എക്സാമ്പിൾ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വേറെ കമ്പനീസിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ദേ വിൽ റെഫർ. സോ ഈ രണ്ട് മാർഗത്തിലൂടെയാണ്, ഒന്ന് ലിങ്ക്ഡ്ഇൻ അല്ലെങ്കിൽ റെഫറൽ, ഇതുവഴിയാണ് എൻ്റെ ടീമിലേക്കുള്ള ഓൾമോസ്റ്റ് എല്ലാ ഹയറിങ്സും നടന്നിട്ടുള്ളത്. സോ അതിൽ തന്നെ എനിക്ക് തോന്നുന്നു എന്താണ് ലിങ്ക്ഡ്ഇൻ്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളത് വ്യക്തമാണ് തോന്നുന്നത്. അതെ. പിന്നെ ഇപ്പോ ഈവൻ ഇഫ് യു ടേക്ക് ഫോർ എക്സാമ്പിൾ ബൈജൂസ് ആയാലും അല്ലെങ്കിൽ ഇപ്പൊ എൻട്രി ആപ്പ് ആയാലും, ഈ എഡ്യൂക്കേഷൻ സെക്ടറിൽ ഇന്ത്യ ബൂമിംഗ് ആണ്. അത് പണ്ട് തൊട്ടേ നമ്മൾ പറയുന്നതാണ്, ഇന്ത്യൻ പാരന്റ്സിനായാലും ഇന്ത്യൻ സൊസൈറ്റിക്കായാലും എഡ്യൂക്കേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ബൈജൂസിന് സക്സസ് എന്നും അത്യാവശ്യം നന്നായിട്ട് പ്രീഡോമിനന്റ് ഒരു ഫാക്റ്റ് ആണ്. അതേപോലെ തന്നെ ലൈക്ക് ഒന്നും കൂടിയും കൺഗ്രാജുലേറ്റ് ചെയ്യണം, യു ഗൈസ് ഹാഡ് 1.7 മില്യൺ ഒരു ഫണ്ടിങ് കിട്ടിയെന്ന് പറഞ്ഞു. സോ അഗൈൻ കൺഗ്രാജുലേഷൻസ് ഓൺ ദാറ്റ്. സോ ഐ ഗെസ് അതർ ഫേംസ് ആർ ഐഡന്റിഫൈങ് ദാറ്റ് ആസ് വെൽ. അതിപ്പോ ഒരു ഇന്ത്യൻ ബേസ്ഡ് ഒരു ആപ്പ് അല്ലെങ്കിൽ ഇന്ത്യൻ ബേസ്ഡ് ഒരു എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ളൊരു കാര്യം ബാക്കി കൺട്രീസും അഗ്രി ചെയ്യുന്നുള്ള കാര്യമാണ്. ആ ഒരു 1.7 മില്യൺ ഡോളറിന്റെ അതിനുള്ളൊരു വലിയൊരു ആസ്പെക്ട് ആണ്. സോ അത് പണ്ട് തൊട്ടേ ഉള്ളൊരു എന്താ പറയാ, ഇന്ത്യൻസിന്റെ ഒരു തോട്ട് കൊണ്ടാണോ അതോ ഇപ്പോ അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്? ഇപ്പോ ബൈജൂസ് ആയാലും എൻട്രി ആയാലും അങ്ങനത്തെ പല ആപ്പുകളും കയറി വരുന്നുണ്ട്. മേ ബി ഇപ്പോ കോവിഡ് ആയതുകൊണ്ട് എല്ലാരും വീട്ടിലിരിക്കുന്നോണ്ട് ഇപ്പൊ നേരത്തെ ഏട്ടം പറഞ്ഞ പോലെ ഓൺലൈൻ കോഴ്സസ് പഠിക്കുക, കോഴ്സറയിൽ കോഴ്സസ് ചെയ്യാം, എഡെക്സിൽ കോഴ്സസ് ചെയ്യുക. സോ പീപ്പിൾ ആർ മോർ ഹുക്ഡ് ഓൺ ടു ദി ഓൺലൈൻ കോഴ്സ് ചെയ്യാനൊരു സാധ്യത കാണുന്നില്ലല്ലോ. സോ അത് ഒരു മേജർ ഫാക്ടർ ആണോ ഈ വരുന്ന ഒരു 6-7 മാസത്തിനോ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനോ ഓൺലൈൻ കോഴ്സ് ചെയ്യാനൊരു ബൂമിംഗ് വരാൻ സാധ്യത ഉണ്ടോ ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ്? ലോക്ക്ഡൌൺ അല്ലെങ്കിൽ കോവിഡ് എറ എന്ന് പറയുന്നത് കുറച്ചും കൂടിയും അതിനുള്ള അവയർനെസ് ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ തുടങ്ങിയതാണെന്നുണ്ടെങ്കിലും ലൈക്ക് ഞങ്ങളുടെ ഫൗണ്ടേഴ്സ് അവര് എഞ്ചിനീയറിംഗ് ലൈക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന എഞ്ചിനീയറിംഗ് മെഡിക്കൽ കോച്ചിങ് വെച്ചിട്ടാണ്, നോട്ട് വിത്ത് ലൈക്ക് ഗവൺമെന്റ് എക്സാംസിന്റെ കോച്ചിങ് വെച്ചിട്ടല്ല സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ബട്ട് അവര് എഞ്ചിനീയറിംഗ് മെഡിക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം ലൈക്ക് അവര് പഠിച്ചിരുന്ന അല്ലെങ്കിൽ എൻട്രൻസ് പഠിച്ചിരുന്ന സമയത്തുള്ള കുറെ അധികം ഇൻഎഫിഷ്യൻസീസ് ഉണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ ഒരു ക്ലാസ്സിൽ ലൈക്ക് 50 സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടീച്ചേഴ്സിന് 50 സ്റ്റുഡൻസിനെയും ഒരിക്കലും ലൈക്ക് കറക്റ്റ് ആയിട്ട് കാരണം ഒരേപോലെ ചെയ്യാൻ പറ്റില്ല. കാരണം 50 സ്റ്റുഡൻസും 50 രീതിയിലാണ്. സോ ടീച്ചേഴ്സിന് കംപ്ലീറ്റ്ലി ഒരിക്കലും എല്ലാവരിലേക്കും ഫോക്കസ് കൊടുക്കാൻ പറ്റില്ല. എല്ലാവരുടെയും ലൈക്ക് വീക്ക്നെസ്സും ലൈക്ക് സ്ട്രോങ് ഏരിയാസും വീക്ക് ഏരിയാസും എല്ലാം ഡിഫറെൻ്റ് ആണ്. സോ അതിൻ്റെ ലൈക്ക് ഒരു
സോ അവിടെയാണ് ലൈക് പേഴ്സണലൈസ്ഡ് ലേണിംഗിന്റെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. സോ നമുക്ക് ടെക്നോളജി വെച്ചിട്ട് അത് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ലൈക് ഫോർ എക്സാമ്പിൾ, ഇഫ് ഐ ആം വീക്ക് ഇൻ മാത്സ്, ലൈക് ഐ ഷുഡ് ലൈക് ഇംപ്രൂവ് മൈ മാത്തമാറ്റിക്സ് സ്കിൽസ്. സോ മാത്തമാറ്റിക്സിൽ തന്നെ കുറച്ചും കൂടി ലൈക് അതിൽ തന്നെ ഡിഫറെന്റ് ഏരിയാസ് ഉണ്ട്. അതെല്ലാം നമുക്ക് ഇപ്പം നമ്മുടെ പ്ലാറ്റ്ഫോമിനല്ലേ ടെക്നോളജിക്ക് അത് കറക്റ്റ് ആയിട്ട് യൂസേഴ്സിനേക്ക് കൊടുക്കാൻ പറ്റും, ലൈക് യൂസേഴ്സിന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ലൈക് അതിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞങ്ങളുടെ കോഴ്സ് ആണെന്നുണ്ടെങ്കിലും കൈൻഡ് ഓഫ് ലൈക് അഡാപ്റ്റീവ് അൽഗോരിതം വെച്ചിട്ടാണ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ബിൽഡ് ചെയ്തേക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു സ്റ്റുഡൻറ് ഒരു ടോപ്പിക്കിൽ വീക്ക് ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് നമ്മുടെ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ നമ്മുടെ പ്ലാറ്റ്ഫോം അത് മനസ്സിലാക്കും. ദെൻ പ്ലാറ്റ്ഫോം ലൈക്ക് ആ വീക്ക് ഏരിയാസിന് കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അവർ ആ ഒരു വീക്ക് ഏരിയയിൽ ഇംപ്രൂവ് ചെയ്യുന്നത് വരെ ആ ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കും. സോ ഒരു സ്റ്റുഡൻറ് എങ്ങനെയാണോ, ഒരു ജനറലൈസ്ഡ് കോഴ്സ് അല്ല പലപ്പോഴും യൂസ് സ്റ്റുഡൻസിന് വേണ്ടത്. ലൈക്ക് ആ സ്റ്റുഡൻസിന്റെ വീക്ക് ഏരിയാസും സ്ട്രോങ് ഏരിയാസും മനസ്സിലാക്കിയിട്ട് ആ സ്റ്റുഡൻറ്റിന് ലൈക് എക്സൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കൈൻഡ് ഓഫ് കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കൈൻഡ് ഓഫ് ടോപ്പിക്സ് ആണ് കൂടുതലായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, അതിന്റെ ബേസ് ചെയ്തിട്ടാണ് ലൈക്ക് ഈ അധിക പ്ലാറ്റ്ഫോംസും വർക്ക് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പ്ലാറ്റ്ഫോംസും പേഴ്സണലൈസ്ഡ് ആണ്. അതാണ് ലൈക്ക് എസ്പെഷ്യലി ലൈക്ക് അത് വെച്ചിട്ടാണ് ഞങ്ങളും സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. പിന്നെ ലൈക്ക് ഇപ്പോൾ ഓൺലൈൻ കോച്ചിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ കോവിഡിലെ സിറ്റുവേഷനിൽ ലൈക്ക് ഓൺലൈൻ അല്ലാതെ വേറൊരു മെത്തേഡ് ഇല്ല, ഓഫ്ലൈൻ ക്ലാസ്സസ് ഒന്നും പറ്റില്ല. പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഇത് വളരെയധികം കൺവീനിയന്റ് ആണ്. മോസ്റ്റ് ഓഫ് ദ ബിസിനസ് അതെ നമ്മുടെ സമയത്തിനനുസരിച്ച്. ഇപ്പോ ഒരു ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ആ ടീച്ചർ പറയുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ അവിടെ ക്ലാസ്സസിന് എത്തണം. ബട്ട് ഈ ഒരു കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു സമയം സെറ്റ് ചെയ്തിട്ട് അത് വെച്ച് നമുക്ക് കാര്യങ്ങൾ പഠിച്ചു പോകാമേ ഉള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു മോസ്റ്റ് ഓഫ് ദ സ്റ്റുഡൻസ് ആർ ലൈക്ക് വർക്കിംഗ് ആണ്, ഓൾമോസ്റ്റ് എല്ലാവരും വർക്കിംഗ് ആണ്. അല്ല വേറൊരു സെറ്റ് ഓഫ് ഓഡിയൻസ് എന്നുള്ളത് ലൈക്ക് ഹോം മേക്കേഴ്സ് ആണ്. സോ ലൈക്ക് എംപ്ലോയീസിനാണെന്നുണ്ടെങ്കിൽ ലൈക്ക് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് രാത്രി ആയിരിക്കും സമയം ഉണ്ടായിരിക്കുന്നത്. സോ അവർ ലൈക്ക് ക്ലാസ്സസ് സോറി വർക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരിക്കുന്ന സമയത്താണ് അവർ പ്രിപ്പയർ ചെയ്യുന്നത്. അത് ഒരിക്കലും ഒരു കോച്ചിങ് സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവർക്കത് പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഇവൻ ഹോം മേക്കേഴ്സിനാണെന്നുണ്ടെങ്കിൽ അവർ രാത്രി എല്ലാ വീട്ടിലും എല്ലാ പണിയും കഴിഞ്ഞ് രാത്രിയാണ് അവർ പഠിക്കാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നത്. സോ അങ്ങനത്തെ ഉള്ള ആൾക്കാരാണ് കൂടുതലും ഇതുപോലത്തെ പ്ലാറ്റ്ഫോംസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പൊ പലപ്പോഴും ഈ ഒരു ഫോർ എക്സാമ്പിൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഗവൺമെന്റ് എക്സാംസിനുള്ള കോച്ചിങ്സ് ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൂടുതലായിട്ടും. ഇപ്പൊ അതല്ലാതെ ലൈക്ക് കുറെ അധികം അപ്സ്കില്ലിംഗ് കോഴ്സസും ഞങ്ങൾ റീസെന്റ് ആയിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ ഇപ്പൊ ഞങ്ങൾ ലൈക്ക് ബ്രാൻഡ് ചെയ്യുന്നതും ലൈക്ക് എൻട്രി ടു യുവർ ഡ്രീം ജോബ് എന്നുള്ള രീതിയിലാണ്. ലൈക്ക് ബോത്ത് ഗവൺമെന്റ് ആൻഡ് ലൈക്ക് പ്രൈവറ്റ് സെക്ടർ ജോബ്സ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം വഴി അതിന് വേണ്ടിയുള്ള കോഴ്സസ് ഞങ്ങളുടെ പ്ലാറ്റ്ഫോം വഴി പഠിക്കാമെന്നുള്ള ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷൻ ആണ് ഇപ്പോൾ ഉള്ളത്. ബട്ട് എഗെയിൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഒരു പി എസ് സി കോച്ചിങ്ങിന് ഇപ്പൊ എന്റെ കുറെ അധികം ഫ്രണ്ട്സ് നമ്മുടെ എന്റെ ബാച്ചിൽ ഉണ്ടായിരുന്ന കുറെ അധികം ആൾക്കാർ അവരുടെ ജോബ് വിട്ടിട്ട് ഫോർ എക്സാമ്പിൾ എസ് എസ് സി പി എസ് സി കോച്ചിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അവരുടെ ജോബ് റിസൈൻ ചെയ്ത് വന്നിട്ട് പിന്നെ കംപ്ലീറ്റ്ലി ലൈക്ക് വൺ ഇയർ ടു ഇയേഴ്സ് ഇതിനു വേണ്ടിയിട്ട് മാത്രം സ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എന്റെ ബാച്ചിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് പേരുണ്ടായിരുന്നു. സോ ഇതുപോലത്തെ ഒരു പ്ലാറ്റ്ഫോം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ആ ഒരു ലൈക്ക് അവർക്ക് കറണ്ട് ലൈക്ക് വർക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ അവരുടെ ലൈക്ക് ഡ്രീം ജോബ്സിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പ്ലാറ്റ്ഫോംസിന്റെ അഡ്വാൻറ്റേജ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സിറ്റുവേഷനിൽ വീട്ടിൽ നിന്ന് അല്ലാണ്ട് പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പൊ ഓൺലൈൻ അല്ലാണ്ട് പഠിക്കാൻ പറ്റില്ല. ക്ലാസ്സസ് ആയാലും കോളേജ് ക്ലാസ് ആയാലും നാളെ ഞങ്ങൾക്ക് അടുത്ത സെമസ്റ്റർ തുടങ്ങും. അപ്പൊ അങ്ങനെ ആയാലും അതെ ഓൺലൈൻ ആയിട്ട് തന്നെ നടക്കും. സോ പല സ്ഥലത്തും ഞാൻ ഇപ്പോൾ വായിച്ചിരുന്നു, ഇപ്പോ ഐ ഐ ടി മദ്രാസിൽ ഒരു പുതിയ കോഴ്സ് തുടങ്ങിയിട്ടുണ്ട് ഓൺലൈൻ, ലൈക്ക് സർട്ടിഫൈഡ് കോഴ്സ് ആണ്, ഒരു ഡാറ്റ സയൻസ് ആണെന്ന് എൻ്റെ വിശ്വാസം. മൾട്ടിപ്പിൾ എൻട്രി മൾട്ടിപ്പിൾ എക്സിറ്റ് ആണ്. സോ നമുക്ക് സെക്കൻഡ് സെഷനിൽ ചെയ്യുകയാണെങ്കിൽ ഡിപ്ലോമ കിട്ടും, ലൈക്ക് ഇഫ് യു ഗോ ത്രൂ യു ഗെറ്റ് എ ബി എസ് സി ഡിഗ്രി ഇൻ ഡാറ്റ സയൻസ്. സോ അതൊരു പുതിയൊരു ആസ്പെക്ട് ആണ് ഇന്ത്യൻ എഡ്യൂക്കേഷൻ നമ്മൾ എടുത്തോണം. പുറത്തൊക്കെ ഉണ്ട് ഓൺലൈൻ കോഴ്സ്, സർട്ടിഫൈഡ് കോഴ്സ്, കോഴ്സറെ അല്ല ഞാൻ പറയണേ, ഒരു ഒരു സർട്ടിഫൈഡ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കിട്ടുന്ന ഒരു ഡിഗ്രി. സോ സർട്ടിഫൈഡ് എവൻ എക്സിക്യൂട്ടീവ് എംബിഎസ് ഒരുപാട് ഓൺലൈൻ ആണ്.
ഇപ്പോ ഒരുപാട് കോഴ്സസ് എക്സിക്യൂട്ടീവ് എം ബി എസ് എല്ലാം ഓൺലൈൻ ആണ്. ഒരുപാട് പി ജി കോഴ്സസ്, ഫോർ എക്സാമ്പിൾ ബിറ്റ്സ് പിലാനി ഒക്കെ ഒരുപാട് കോഴ്സസ് ഓൺലൈൻ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് കോഴ്സസ് കംപ്ലീറ്റ് കോഴ്സ് ഓൺലൈൻ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദെൻ അവര് ലൈക്ക് ഒരു 1 week സംതിങ് ലൈക് കോളേജിൽ വന്നാൽ മതി എന്നുള്ള ഒരു കൈൻഡ് ഓഫ് സിറ്റുവേഷനുള്ള ഒരുപാട് കോഴ്സസ് കറന്റ്ലി അവൈലബിൾ ആണ്. എല്ലാം ലൈക്ക് പി ജി കോഴ്സസ് ഒക്കെ ഒരുപാട് അങ്ങനത്തെ അവൈലബിൾ ആണ്. യു ജി എനിക്ക് തോന്നുന്നു റീസെന്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തതായിരിക്കും അവർ. അതൊരു ഫ്യൂച്ചറിൽ അതൊരു പെർമനന്റ് സ്ട്രക്ചർ ആവാൻ സാധ്യത കാണുന്നുണ്ടോ? ആസ് ഇൻ ആകെയുള്ളൊരു ഒരു തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കുട്ടികളെ ജഡ്ജ് ചെയ്യണം, കുട്ടികളെ കറക്റ്റ് ആയിട്ട് അസസ് ചെയ്യണം, അവർ പഠിച്ചിട്ടുണ്ടോ നോക്കണം, ആ ഒരു ആസ്പെക്ട് മാത്രമേ ബാക്കിയുള്ളൂ. പിന്നീടുള്ള സർട്ടിഫിക്കേഷൻ ആണ്. സോ ഒരു പെർമനന്റ് ആസ്പെക്ട് ഓൾറെഡി ഓൾറെഡി ഇപ്പോ അപ്ഗ്രേഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. സോ അപ്ഗ്രേഡ് ഓൾറെഡി അവർക്ക് പി ജി കോഴ്സസ് എല്ലാം ലൈക് ഓൺലൈൻ തന്നെയാണ്. എല്ലാം ലൈക് പല യൂണിവേഴ്സിറ്റീസുമായിട്ട് അവര് ടൈപ്പ് ചെയ്തിട്ടാണ്. കുറെ അധികം ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, പിന്നെ ലൈക്ക് ഔട്ട്സൈഡ് ഇന്ത്യ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഫോറിൻ യൂണിവേഴ്സിറ്റീസ് ഒക്കെ ആയിട്ട് ടൈപ്പ് ചെയ്തിട്ട് അവർ ഓൾറെഡി ഒരുപാട് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദെൻ അതല്ലാതെ തന്നെ ഇപ്പൊ റീസെന്റ് ആയിട്ട് അവരും ലൈക്ക് യു ജി കോഴ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഓൺലൈൻ യു ജി കോഴ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഏറ്റവും ഇതിന്റെ ഒരു ഏറ്റവും ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് അത് മരണം വരെ തുടരേണ്ട ഒരു സംഭവമാണ്. സോ സോ അത് സാധിക്കും എന്നുള്ളതാണ് ഓൺലൈൻ കോഴ്സിന്റെ ഒരു അഡ്വാൻറ്റേജ്. ലൈക്ക് നമ്മളിപ്പോ ഇപ്പൊ എവൺ എനിക്ക് ഞാൻ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ഐ എം ല് പോയിട്ട് കോഴ്സ് എടുക്കാം, ലൈക്ക് എം ബി എ എക്സിക്യൂട്ടീവ് എം ബി എ എടുക്കാൻ പറ്റും. ലൈക്ക് കുറച്ച് എഫേർട്ട് എക്സ്ട്രാ കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ, കാരണം നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്നേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ എന്റെ ജോബ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സിമിലർലി ലൈക്ക് അപ്ഗ്രേഡിൽ പോയിട്ട് എനിക്ക് പി ജി കോഴ്സ് എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സിംപ്ലി ലേൺ പറഞ്ഞിട്ട് വേറൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ പോയിട്ട് എനിക്ക് പി ജി കോഴ്സ് എടുക്കാം. ഇതെല്ലാം സർട്ടിഫൈഡ് ആണ്, എല്ലാത്തിനും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ്സ് ആണ്. ബീങ് എ മെമ്പർ ഓഫ് ഇപ്പോ എൻട്രി ആപ്പിൽ ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ സെർട്ടറിന് ഒപ്പം ഉണ്ടായിരുന്നു. സോ കോർ ടീമിൽ മെമ്പർ ആയതുകൊണ്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ സെറ്റ് ബാക്ക് ഫേസ് ചെയ്തപ്പോ എങ്ങനെയാണ് അത് ഡീൽ ചെയ്തത്? കാരണം ഒരു പല ഓണ്ടർപ്രണേഴ്സ് ഇത് കേൾക്കുമ്പോൾ ഒരു സ്റ്റാർട്ടിംഗ് സെഷൻ എല്ലാവർക്കും ഒരു ഹിക്കപ്സും എല്ലാവർക്കും ബുദ്ധിമുട്ടും ഉണ്ടാവും. ലൈക്ക് ഇറ്റ് കുഡ് ബി എനിത്തിങ്, ടെക്നിക്കൽ ആസ്പെക്ട് ആവാം, ടെക്നിക്കൽ ഗ്ലിച്ച് ആവാം, അല്ലെങ്കിൽ ഒരു പീപ്പിൾ ഡീലിംഗ് സ്കിൽസ് ആവാം. സോ ഏതെങ്കിലും അങ്ങനത്തെ ഇൻസ്റ്റൻസ് പറഞ്ഞത് എങ്ങനെയാണ് റിസോൾവ് ചെയ്തതെന്ന് പറഞ്ഞു. എസ്പെഷ്യലി ലൈക്ക് ഞാന് ലൈക്ക് ജി സിയില് നമ്മള് കുറെ അധികം ടീം ലീഡ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ പ്രൊഫഷണൽ എൻവിറോൺമെന്റിൽ ആദ്യമായിട്ടായിരിക്കാം ടീം ലീഡ് ചെയ്തിട്ടുള്ളത്. അത് എൻട്രിയിൽ വന്നിട്ടാണ്. സോ അതിന്റെ കുറെ അധികം ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി ലൈക്ക് നമ്മുടെ ലീഡർഷിപ്പ് സ്കിൽസിൽ കുറെ അധികം റിഫൈനിങ് വേണ്ടി വന്നിട്ടുണ്ട് എൻട്രിയിൽ വന്നിട്ട്. സോ അതിനൊക്കെ ഒരുപാട് ലൈക്ക് നമ്മുടെ കോർ ടീമിലാണെന്നുണ്ടെങ്കിൽ തന്നെ ഫൗണ്ടേഴ്സ് എല്ലാം അത്യാവശ്യം എക്സ്പീരിയൻസ്ഡ് ആണ്. അവരിതിനു മുമ്പ് അവർ കമ്പനി ഫൗണ്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. സോ ആ ഒരു എക്സ്പീരിയൻസ് കുറെ അധികം എന്നെ റിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പേഴ്സണലി എന്നെ റിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അഗൈൻ ലൈക്ക് ടീം ഭയങ്കര നല്ല രസമുള്ള ടീമാണ്. സ്റ്റാർട്ടപ്സിന്റെ ഒരു ഒരു അഡ്വാൻറ്റേജും അതാണ്. നമുക്ക് ആ ഒരു ഇനീഷ്യൽ ടീം നല്ല രസമുള്ള ടീമാണ്. ലൈക്ക് എല്ലാവരും ഭയങ്കര ആക്റ്റീവ് ആണ്, എല്ലാവരും ഭയങ്കര കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. സോ മിസ്റ്റേക്സ് ദെൻ യു ലേൺ, അങ്ങനെ ഒരു എൻഡ്ലെസ് ലൂപ്പ്. നമ്മുടെ എല്ലാവരുടെയും ആണ് ലൈക്ക് മിസ്റ്റേക്സ്. നമുക്ക് ധൈര്യമായിട്ട് മിസ്റ്റേക്സ് ചെയ്യാൻ പറ്റും, ലൈക്ക് നമുക്ക് ഓക്കെയാണ്. ബട്ട് അതിന് നമ്മൾ ലേൺ ചെയ്യണം, നെക്സ്റ്റ് ടൈം അത് മിസ്റ്റേക്സ് അവോയ്ഡ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ലൈക്ക് മിസ്റ്റേക്സ് ഒരു തവണ വന്ന മിസ്റ്റേക്സ് മാക്സിമം രണ്ടാമത്തെ തവണ അത് ലൈക്ക് കണ്ടിന്യൂ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് വേ. ലൈക്ക് മിസ്റ്റേക്സ് എപ്പോഴും വരാം, അത് ഇഷ്യൂ ഒരു ഇഷ്യൂ അല്ല. ഒരു ഒരു ടോപ്പിക്കൽ ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ 4 കൊല്ലം ജി സിയിൽ പഠിച്ച 4 കൊല്ലം എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്തത് ഫ്യൂച്ചർ ലൈഫിൽ? ജി സിനേക്കാളും കുറച്ചും കൂടി ഐ ട്രിപ്ലി ഒരുപാട് ലൈക്ക് ജി സി ഒബിയസ്ലി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ജി സി ക്ലാസ് റൂംസ് ആദ്യം എനിക്ക് ഓർമ്മയൊന്നുമില്ല. കൂടുതലും ലൈക്ക് ഓർമ്മയുള്ളത് ആൾക്കാരും കുറെ അധികം ആൾക്കാരും ഐ ട്രിപ്ലി അങ്ങനത്തെയൊക്കെയാണ്. അപ്പൊ ഐ ട്രിപ്ലി ഒബിയസ്ലി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ലൈക്ക് കരിയർ സ്റ്റാർട്ടിങ് ഒരു കരിയറിൽ ഒരു സ്റ്റാർട്ടിങ് തന്നെ കംപ്ലീറ്റ്ലി ഐ ട്രിപ്ലി ആണ്. പിന്നെ ജി സിയിൽ ഒരുപാട് ലൈക്ക് നമുക്ക് ഒരുപാട് കോണ്ടാക്ട്സും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൻ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കരിയറിൽ തന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വേറൊരു കോളേജിൽ നമ്മൾ ഐ ട്രിപ്ലി അല്ലെങ്കിൽ നമ്മുടെ കുറെ അധികം കോ കരിക്കുലർ ആക്ടിവിറ്റീസ് നമുക്ക്
ചെയ്യാണ്ടായിരുന്ന ഒരു ഫ്രീഡം, അത് ജി സിയിൽ മാത്രമേ ആ ഒരു ഫ്രീഡം കിട്ടുള്ളൂ എനിക്ക് തോന്നുന്നു. ലൈക് കമ്പയർ ടു അതർ കോളേജസ് കുറേയധികം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ അതെല്ലാം ജി സിയുടെ ഒരു അഡ്വാൻറ്റേജ് ആണ്, നമുക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫ്രീഡം ഉണ്ട്, ഒരുപാട് സമയമുണ്ട് നമുക്ക്. അപ്പോ പിന്നെ നമ്മുടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, അതുമാണ് അതിന്റെ ഒരു ഗുണം. അപ്പോ അത് മാക്സിമം ഒന്ന് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഐ ട്രിപ്പിളിയുടെ കാര്യം പറയുകയാണെങ്കിൽ, കൊച്ചി സബ്സെക്ഷൻ എസ് ആർ സ്റ്റുഡൻറ് റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു, ഇവിടുത്തെ ചെയർ ആയിരുന്നു. ആൻഡ് ഞാൻ ഏട്ടൻ ലിങ്ക്ഡിനിൽ ഇങ്ങനെ പോയി നോക്കുമ്പോൾ ലൈക്ക് എനിക്ക് വളരെ വളരെ എന്താ പറയുക ഇൻട്രസ്റ്റിംഗ് ആയ ഒരു പോയിന്റ് ഇതാണ്, ലൈക്ക് യു ഇൻക്രീസ് ദ മെമ്പർഷിപ്പ് ഓഫ് ജി സി തൃശ്ശൂർ ഫ്രം 40 to 224. ആൻഡ് ദാറ്റ് ഇസ് നോട്ട് എ സിമ്പിൾ ടാസ്ക്. ഐ നോ ദാറ്റ് ഫോർ ലൈക്ക് ഫസ്റ്റ് ഹാൻഡ് എനിക്ക് നോളജ് ഉണ്ട്. 40 to 224 എന്നുള്ള മെമ്പർഷിപ്പ് കൗണ്ട് എത്തിക്കണമെങ്കിൽ ഇറ്റ് ഹാവ് ബീൻ ക്വൈറ്റ് ഡിഫിക്കൽട്ട്. Let's face it. So, adu enganeyana cheyathu? Like, it'll be pretty helpful if you share how you did that. Adu sathyam parnal njan alla cheyathu, ende team aanu cheyathu. Adu njan like team allo yakka manasile aa oru team engane cheyathu nu. Adu first of all nalla oru team undayirunnu namukku, oru vaadu oru nalla oru team undayirunnu nammada എക്സിക്കോം ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിലും. പിന്നെ നമ്മൾ മാക്സിമം നമ്മൾ എല്ലാ വീക്കും ചെറിയ ചെറിയ ഇവന്റ്സ് നടത്തും, എല്ലാ വീക്കും നടത്തും. നോർമലി നമ്മളൊരു വ്യാഴാഴ്ച ആയിരുന്നു തോന്നുന്നു എനിക്ക്, എക്സാക്ട്ലി വ്യാഴാഴ്ചനെ തോന്നുന്നു. എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം 4:00 നമുക്ക് എന്തെങ്കിലും ഒരു ഇവന്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ചെറിയ ഇവന്റ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഫോട്ടോഷോപ്പ് ഡിസൈനിങ് വർക്ക്ഷോപ്പ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്തെങ്കിലും ലൈക്ക് ഓഡിയോ ഡെവലപ്മെന്റ് വർക്ക്ഷോപ്പ് ആയിരിക്കാം. അങ്ങനത്തെ മാക്സിമം കുറേ അധികം ചെറിയ ചെറിയ ഇവന്റ്സ് മാക്സിമം നടത്തുക. അത് അത് കുറെയൊക്കെ എൻഗേജിങ് ആയിരുന്നു, എൻഗേജിങ് ആയിട്ട് നടത്തുക. അപ്പോൾ എക്സിസ്റ്റിംഗ് മെമ്പേഴ്സ് മാക്സിമം എൻഗേജ് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ മാക്സിമം ഉറപ്പ് വരുത്തിയിരുന്നു. സോ എക്സിസ്റ്റിംഗ് മെമ്പേഴ്സ് അതായത് എപ്പോഴും റിട്ടൻഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. അതായത് നമ്മുടെ ഒരു ഉദ്ദേശം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ വർഷം ഐ ട്രിപ്പിളിൽ ജോയിൻ ചെയ്തവർ അടുത്ത വർഷം ഉണ്ടായിരിക്കണം എന്നായിരുന്നു മേജർ ഉദ്ദേശം. സോ എൻഗേജ്മെന്റ് ഇംപ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്തായിരുന്നു. എസ്പെഷ്യലി നമ്മുടെ മെമ്പേഴ്സിന്റെ എല്ലാം ഫീഡ്ബാക്സ് എടുത്തായിരുന്നു. ഫീഡ്ബാക്ക് എടുത്തിട്ട് അവർക്ക് എന്തൊക്കെ കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസ് ആണ് വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. അത് ബേസ് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് ഒരുപാട് നടത്തി. അപ്പൊ ചിലപ്പോ നമ്മുടെ തന്നെ നോൺ ഐ ട്രിപ്പിൾ മെമ്പേഴ്സ് ആയിരിക്കാം ചിലപ്പോൾ സെഷൻസ് എടുത്തിരുന്നത്, ചിലപ്പോൾ ഐ ട്രിപ്പിൾ മെമ്പേഴ്സ് തന്നെ ആയിരിക്കാം. അപ്പൊ ആ രീതിയിൽ കുറെ അധികം സെഷൻസ് മാക്സിമം നടത്തി. പിന്നെ അതല്ലാതെ വേറൊരു കാര്യം ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ പുറത്ത് മാക്സിമം ഇവന്റ്സിന് ജി സി തൃശ്ശൂർ എന്നുള്ള മാക്സിമം പാർട്ടിസിപ്പേഷൻസ് എൻഷുർ ചെയ്തിരുന്നു പുറത്ത് നടക്കുന്ന ഇവന്റ്സിനെല്ലാം. കാരണം അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ഐ ട്രിപ്പിൾ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. എസ്പെഷ്യലി നെറ്റ്വർക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഐ ട്രിപ്പിൾ ലൈഫിൽ മാത്രമല്ല, ഇപ്പോൾ ഇവൻ എൻ്റെ കരിയറിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നെറ്റ്വർക്കിംഗ് ആണ്. കാരണം നമുക്ക് കുറേ അധികം ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റും, അവരിൽ നിന്ന് കുറേ അധികം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. സോ ആ നെറ്റ്വർക്കിങ്ങിന് നമ്മൾ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്തായിരുന്നു. ഓരോ ഇവന്റ് വരുന്ന സമയത്തും പുതിയ പുതിയ ആൾക്കാരെ, എപ്പോഴും പോയ ആൾക്കാരെ അല്ലാതെ പുതിയ ആൾക്കാരെ നമ്മൾ എപ്പോഴും കൊണ്ടുപോകാൻ ട്രൈ ചെയ്തായിരുന്നു. അതല്ലാതെ പിന്നെ നമ്മൾ ചെയ്തിരുന്നത്, നമ്മൾ കുറേ അധികം ഫോർ എക്സാമ്പിൾ ഇന്നോവൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഒരു വലിയ ഇവന്റ് നടക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചത് നമ്മുടെ കോളേജിൽ കൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവന്റ് നടന്ന സമയത്താണ് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചത്. കുറേ അധികം എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ പഠിച്ചത് കൈറ്റ്സ് ആണ്. അപ്പോൾ എനിക്കൊരു ലൈക്ക് പ്ലാറ്റ്ഫോം തന്നത് കൈറ്റ്സ് വേണമെങ്കിൽ പറയാം, ഐ ട്രിപ്പിളിയിൽ. സോ അതുപോലെ ലൈക്ക് ഇങ്ങനെ നമ്മളൊരു ഒരു ഒരു ഇന്റർ കോളേജ് ഇവന്റ് ഒക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ അതിന് പഠിക്കും, നമ്മുടെ ഒപ്പമുള്ള ആൾക്കാരുമായി. അതായത് അതൊരു വലിയൊരു ടീം വർക്ക് ആണ്. സോ ഇന്നോവൻഷൻ അതെ അതെ ഇന്നോവൻഷൻ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ ലൈക്ക് ആ ഇയർ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കുറെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി ലൈക്ക് മാക്സിമം നമ്മൾ ഈ ഒരു റിട്ടൻഷൻ ക്രിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടീമിന്റെ ഒരു എഫേർട്ട് കൊണ്ട് തന്നെയായിരുന്നു. നമ്മുടെ ജൂനിയേഴ്സ് ആണെന്നുണ്ടെങ്കിലും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. സോ മേജറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ആൾക്കാരെ എൻഗേജ് ചെയ്തു, യൂസേഴ്സിനെ, നമ്മുടെ എക്സിസ്റ്റിംഗ് യൂസേഴ്സിനെ മാക്സിമം എൻഗേജ് ചെയ്തു. അത് തന്നെ നമ്മൾ ഐ ട്രിപ്പിളി കാരണം ബെനിഫിറ്റ്സ് ഉണ്ട് എന്നുള്ളത് കോളേജിൽ മൊത്തത്തിൽ അവയർനെസ് കൊടുത്തു. ഇപ്പൊ നേരത്തെ ഏട്ടൻ പറഞ്ഞ പോലെ ലൈക്ക് ഹാവിങ് കോണ്ടാക്ട് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ്. ഒരു ഐ ട്രിപ്പിളി എന്ന സംഘടന ചേർന്നിട്ട് പല ജോൺറയിലുള്ള അല്ലെങ്കിൽ പല ആസ്പെക്ട്സിലുള്ള ആൾക്കാരെ പരിചയപ്പെടുക നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള ശ്യാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഐ ട്രിപ്പിളിയിലുള്ള ഇൻഫ്യൂസറി അല്ലേ, അതെ അതെ,
സോ അങ്ങനത്തെ കുറെ അധികം ആൾക്കാർ ഇപ്പൊ കമ്പനി സ്റ്റാർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ജോബ്സ് റെഫറൻസിനൊക്കെ IEEE ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോ അഗൈൻ ലൈക് എസ് ബി പോയിന്റ് ഓഫ് വ്യൂ പറയുന്ന സമയത്ത് മാക്സിമം യൂസേഴ്സ് നമ്മുടെ എക്സിസ്റ്റിംഗ് യൂസേഴ്സിനെ എൻഗേജ് ചെയ്യുക, എൻഗേജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ചേട്ടൻ പുറത്തുള്ള കോൺഫറൻസുകൾക്ക് പോകണമെങ്കിലും പല ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടാവും. നമുക്ക് ആരെ ഫ്യൂച്ചറിൽ നമുക്ക് ഹെൽപ്പ് ആവുമെന്ന് പറയാൻ പറ്റില്ല. ലൈക് അങ്ങനെ സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. കാരണം വി നെവർ നോ ഹൂ മൈറ്റ് ബി ഓഫ് ഹെൽപ്പ്, നമ്മളോ തിരിച്ചോ. ലൈക് ഇറ്റ് വർക്ക്സ് ബോത്ത് വേസ്, നമുക്ക് അങ്ങോട്ടും ഉപകാരം തിരിച്ചതാണ്. സോ പീപ്പിൾ ഹാവ് ദിസ് ടെൻഡൻസി ദറ്റ് പുതിയ ആൾക്കാരെ പോയി പരിചയപ്പെട്ട് എല്ലാവരും അങ്ങനെ ആവണം എന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്, പുതിയ ആളെ പരിചയപ്പെടുക, കോൺടാക്ട് റീറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. ലൈക് ഹൗ ഇമ്പോർട്ടൻറ്റ് ഇസ് ദാറ്റ്, പ്രത്യേകിച്ച് ഒരു ഓൺടർപ്രണർ സ്റ്റാൻഡ് പോയിന്റിൽ? എപ്പോഴും നെറ്റ്വർക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ പുതിയ കുറെ അധികം ഐഡിയാസ് മനസ്സിലാക്കുക. കാരണം നമ്മൾ എപ്പോഴും നമ്മുടെ പെർസ്പെക്റ്റീവിൽ മാത്രം ആയിരിക്കും ചിന്തിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മൾ ആ ഒരു ലൈക്ക് വെല്ലിൽ നിന്ന് പുറത്ത് അല്ലെങ്കിൽ ആ ബോക്സിന്റെ അകത്ത് നിന്ന് പുറത്ത് ചാടുന്നുണ്ടെങ്കിൽ. അതെ, പറഞ്ഞത് മാത്രല്ല നമുക്ക് കുറെ അധികം റിയലൈസേഷൻസ് വരും. ലൈക്ക് ഇവര് ഇപ്പൊ പലപ്പോഴും നമ്മൾ മീറ്റ് ചെയ്യുന്നത് ഒരുപാട് ലൈക്ക് ചിലപ്പോ നമ്മളെക്കാളും ജൂനിയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവര് കോളേജ് സമയത്ത് തന്നെ കുറെ അധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പൊ അവര് കോളേജ് സമയത്ത് തന്നെ അവിടെ അടുത്തുള്ള ലോക്കൽ ഫോർ എക്സാമ്പിൾ ഒരുപാട് സൈഡ് പ്രൊജക്ട്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു. അവര് കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അവരുടെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവരത് വെച്ചിട്ട് കുറെ അധികം കോൺഫറൻസസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. സോ നമുക്കൊരു റിയലൈസേഷൻ വരും നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള. അറ്റ്ലീസ്റ്റ് ആ ഒരു റിയലൈസേഷൻ എങ്കിലും നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പല ആൾക്കാർക്കും ഇങ്ങനെ നെറ്റ്വർക്ക് ചെയ്യാനൊക്കെ പിള്ളേർക്ക് പലർക്കും മടിയാണ്, അത് ശരിയായുള്ള ഒരു കാര്യമാണ്. സോ ആസ് എ ലീഡർ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ മടി മാറ്റുക എന്നുള്ളതാണ്. പലപ്പോഴും ഇങ്ങനെ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട, ആസ് എ ലീഡർ നമ്മൾ ചെയ്യേണ്ട ഒരു എഫേർട്ട് എന്ന് പറഞ്ഞു. കമ്മിങ് ബാക്ക് ടു എൻട്രി, ലൈക് PSC കോച്ചിങ് ഉണ്ട്, റെയിൽവേ റിക്രൂട്ടിംഗ് ഉണ്ട്, ബാങ്കിങ്, ഇൻഷുറൻസ്, സ്പോക്കൺ ഇംഗ്ലീഷ് എല്ലാം ഉണ്ട്. ബട്ട് ഏതാണ് ഏറ്റവും കൂടുതൽ ഇൻടേക്ക് വരുന്നത് എൻട്രിയിൽ, ലൈക് ഏറ്റവും കൂടുതൽ? അത് ഇപ്പൊ PSC തന്നെയാണ് കൂടുതലായിട്ട്. കാരണം എൻട്രിയുടെ 3 മില്യൺ ഓൾമോസ്റ്റ് ലൈക് 18 മില്യൺ യൂസർ ബേസും PSC ലൈക് കേരളത്തിൽ നിന്നുള്ളതാണ്. കാരണം നമ്മൾ കേരളത്തിലാണ് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പോ. അപ്പൊ ഏകദേശം ലൈക് 1/2 ഓൾമോസ്റ്റ് ലൈക് 22 മില്യൺ സംതിങ് യൂസേഴ്സ് കേരളത്തിൽ നിന്നാണ്. കേരളത്തിലെ ഏറ്റവും പോപ്പുലർ എക്സാം PSC ആണ്. സോ PSC നിന്നാണ് റിസൾട്ട്സ് വരുന്നത്. ഇപ്പൊ കുറച്ചും കൂടി അതർ കോഴ്സസും കൂടി നല്ല രീതിയിൽ റിസൾട്ട്. ഇപ്പൊ അതായത് സ്പോക്കൺ ഇംഗ്ലീഷ് ഇപ്പൊ ഗവൺമെന്റ് എക്സാംസിന് ഒരു നല്ല സമയമല്ല ലോക്ക്ഡൌൺ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ഓൾറെഡി സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് അതിന്റെ കുറച്ചും കൂടി നല്ല രീതിയിൽ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്തു. പ്ലസ് നമ്മൾ കുറച്ചും കൂടി അതിന് മാർക്കറ്റിംഗ് എഫേർട്സ് കൂട്ടി എന്നുള്ളതാണ് റീസെന്റ് ആയിട്ട് നടന്ന കാര്യങ്ങൾ. ഇനിയിപ്പോ ഇനിയുള്ള എക്സ്പാൻഷൻസ് ഗേറ്റിലേക്ക് വരും ഇനി എപ്പോഴെങ്കിലും? ഞങ്ങള് കുറച്ചും കൂടി ഞങ്ങൾ ഇത് ഇതിനു മുമ്പ് ഞങ്ങള് എഞ്ചിനീയറിംഗ് മെഡിക്കൽ ഉണ്ടായിരുന്നു, ഗേറ്റ് കോഴ്സസ് എല്ലാം ഉണ്ടായിരുന്നു. സോ എപ്പോഴും നമ്മളൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണ സമയത്ത് കുറച്ചും കൂടി നമ്മള് നമ്മുടെ ഒരു USP എന്താണെന്നുള്ള എപ്പോഴും നമ്മൾ ചിന്തിക്കണം. ഫോർ എക്സാമ്പിൾ ഏത് കമ്പനിക്ക് ഒരു യുണീക് സെല്ലിംഗ് പോയിന്റ് ഉണ്ടായിരിക്കണം. അപ്പോ അതിലായിരിക്കണം നമ്മള് അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ സ്കെയിൽ ചെയ്യുന്നത്. സോ എൻട്രീനെ സംബന്ധിച്ചിടത്തോളം ആ USP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക് എൻട്രി ടു യുവർ ഡ്രീം ജോബ് എന്നുള്ള രീതിയിലാണ്. അതായത് ജോബ് ഓറിയന്റഡ് കോഴ്സസ്, അത് എൻട്രി ടു യുവർ ഡ്രീം ജോബ് ലൈക് ലൈക് കൈൻഡ് ഓഫ് ലൈക് നമ്മൾ നമ്മുടെ കമ്പനീനെ വിളിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബെസ്റ്റ് ലേണിംഗ് ആപ്പ് ടു ഗെറ്റ് എ ജോബ് എന്നുള്ള രീതിയിലാണ്. അതിൽ ഒരു കാര്യം കൂടി പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ് ലേൺ ഇൻ യുവർ ഓൺ ലാംഗ്വേജ് എന്നുള്ള രീതിയിലാണ്. ലാംഗ്വേജിൽ ഡിഫറെന്റ് കൈൻഡ് ഓഫ് ലൈക് ജോബ് എക്സാംസ് മാത്രമല്ല ലൈക് ഡിഫറെന്റ് കൈൻഡ് ഓഫ് ജോബ്സിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ് എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. So, any expand cheyatte 10 million 20 million ak kadannu pote, like I wish you success on part of GC Thrissur and Rajagiri School of Engineering Technology. Itrayum samayam selavittayana, thank you. And yeah, have a nice day. Thank you. Thank you so much.